അസ്സലാമലൈക്കും, വെൽക്കം ടു മൈ ചാനൽ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചില്ലി ഗ്രേവിയാണ്. ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ള ചിക്കൻ ചില്ലി ഗ്രേവി അപ്പോൾ എങ്ങനെയാണ് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഗ്രേവി ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മൾ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനുള്ള മിക്സ് നമുക്ക് ആദ്യം തന്നെ റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവറിൻ്റെ പൊടി എടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ അളവിൽ മൈദപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 1/2 ടേബിൾ സ്പൂൺ അളവിൽ സോയാ സോസ്, 1/2 ടേബിൾ സ്പൂൺ അളവിൽ വിനെഗറും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്കുള്ള ചിക്കൻ നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു മീഡിയം സൈസിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. വലിയ പീസസ് ആക്കി കട്ട് ചെയ്തെടുത്താൽ ഇതിന് മസാലയൊന്നും നന്നായിട്ട് അതിൽ പിടിച്ച് കിട്ടില്ല. അപ്പോൾ നമ്മൾ ചിക്കൻ ഇവിടെ മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഒരു 20 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാം. അപ്പോൾ അതിലേക്കുള്ള ചിക്കൻ ഓരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചിക്കൻ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുത്താണ് ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു ഭാഗം കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ വീണ്ടും ഇതുപോലെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇവിടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് എണ്ണയിൽ നിന്ന് മാറ്റുകയാണ്. ഇത് ഫസ്റ്റ് ട്രിപ്പാണ് കേട്ടോ. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മളുടെ ചിക്കൻ എല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളുടെ ഗ്രേവി ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് വേറൊരു പാൻ ഇവിടെ വെച്ച് കൊടുത്ത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെളുത്തുള്ളി കട്ട് ചെയ്തതും അതുപോലെ തന്നെ അല്പം ഇഞ്ചി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറി കിട്ടുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ഏകദേശം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 2 വലിയ സവാള കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ടൊമാറ്റോ സോസും ചില്ലി സോസും ആണ്. ഞാനിവിടെ ടൊമാറ്റോ ചെറുതായിട്ടൊന്ന് പുഴുങ്ങിയതിന് ശേഷം മിക്സിയിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെയാണ് പച്ചമുളകും നന്നായിട്ടൊന്ന് പുഴുങ്ങി ഇതിലേക്ക് നന്നായിട്ട് അരച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ചേർത്ത് കൊടുത്താൽ സോസ് ഉണ്ടെങ്കിൽ സോസ് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ 1/2 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെന്നില്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഇപ്പോൾ ഉപ്പ് അല്പം കുറവായതുകൊണ്ട് തന്നെ ഞാൻ ഒരല്പം ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചിക്കൻ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം.
2 മിനിറ്റിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് തന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ലെവലിൽ ഈ ഒരു ചിക്കൻ ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് അടച്ചു വെക്കാം. അതിന് ശേഷം ഇതിലേക്ക് ഒരു സവാള ഇതുപോലെ ക്യൂബ്സ് ആക്കി കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കി എടുക്കാം. കട്ട പിടിക്കാതെ വേണം നമ്മളിത് കലക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇനി ഈ ഒരു മിക്സും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു മിക്സ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഗ്രേവി റെഡി ആവുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു മിക്സ് ചേർത്ത് കൊടുത്താൽ അധിക നേരം നമ്മളിത് വേവിച്ചെടുക്കേണ്ടതില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ തന്നെ നമ്മുടെ ഗ്രേവി നന്നായിട്ട് ടൈറ്റായി തുടങ്ങും. അപ്പോൾ നമുക്ക് വല്ലാണ്ട് അങ്ങ് ടൈറ്റാകാത്ത രീതിയിൽ തന്നെ നമ്മൾക്ക് ഗ്രേവി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരല്പം 1/2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അല്പം മല്ലിയിലയും ഇതിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മളുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി ചിക്കൻ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനോട് എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു റെസിപ്പി മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളിതിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ഇതിന് മുന്നത്തെ വീഡിയോ ചെയ്തതുകൊണ്ട് ഇതിൽ കാണിക്കാത്തത്. അപ്പോൾ അത് ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. താങ്ക് യു.